നമസ്കാരം, തുഷാരയാണ്. വെൽക്കം ബാക്ക് ടു ഡയറി ഓഫ് തുഷാര. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മൺട്രോ തുരുത്തിൻ്റെ കാഴ്ചകളാണ്. മൺട്രോ തുരുത്ത് എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് സമൂഹമാണ്. 8 ദ്വീപുകൾ ചേർന്നിട്ടുള്ള ഒരിടമാണ്. കല്ലടയാറിനും അഷ്ടമുടിക്കായലിനും ഇടയിലാണ്. അതായത് കല്ലടയാറും അഷ്ടമുടിക്കായലും ഇങ്ങനെ വലം വെച്ച് നിൽക്കുന്ന രീതിയിലാണ് നമ്മുടെ മൺട്രോ തുരുത്തുള്ളത്. വശ്യസുന്ദരം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു പ്രത്യേകതരം ഗ്രാമീണ ഭംഗിയാണ് മൺട്രോ തുരുത്തിനുള്ളത്. കായലുകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഈ 8 തുരുത്തുകൾ, ഇടത്തോടുകൾ, കണ്ടൽക്കാടുകൾ, ഒന്നും പറയേണ്ട ഒരു ഗ്രാമത്തിൻ്റെ എല്ലാ ഭംഗിയും സൗന്ദര്യവും ശാന്തതയും ഒക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഇടമാണ് മൺട്രോ തുരുത്ത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത് ലോക്ക്ഡൗണിന് മുന്നെയാണ്. അപ്പോൾ ഇതിൽ അവിടെയുള്ള ചില പാക്കേജും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ആ ഒരു സമയത്തുള്ളതാണ്. അത് നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ്, അത് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ പലരും മാസ്കും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. അത് ആ ഒരു സമയത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് മൺട്രോ തുരുത്തിൻ്റെ വശ്യസുന്ദരമായ ഭംഗിയിലേക്ക് ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. റോഡ് മാർഗം ഇടിയക്കടവ് പാലം വഴി മൺട്രോ തുരുത്തിലെത്താം. ജലമാർഗമാണെങ്കിൽ നമുക്ക് ജങ്കാറിലൂടെയും എത്താൻ സാധിക്കും. പിന്നെ റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ തന്നെ ഒരു 2 കിലോമീറ്റർ ദൂരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ലോക്കൽ ട്രെയിനുകൾ മാത്രമേ മിക്കതും നിർത്താറുള്ളൂ. ഒരു ഇൻ്റർസിറ്റി ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. നമുക്ക് തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ കൊല്ലം സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് ശാസ്താംകോട്ടയിൽ വരാം. പിന്നെ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് സൂരജേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിനെയാണ്. അദ്ദേഹത്തിൻ്റെ കൗണ്ട് ഓഫ് മൺട്രോ എന്ന് പറഞ്ഞിട്ടുള്ള വീടാണിത്. അദ്ദേഹം ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ബോട്ട് സർവീസ് ഒക്കെ റെഡിയാക്കിയിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മൺട്രോ തുരുത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ കൗണ്ട് ഓഫ് മൺട്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവർ ബോട്ട് സർവീസും ഫുഡും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ സൂര്യചേട്ടനാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ബോട്ടിങ്ങിൻ്റെ ടൈം ഏകദേശം കഴിയാറായി. 5 മണിയാകുമ്പോഴത്തേക്കും ക്ലോസിംഗ് ടൈമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒന്ന് ബോട്ട് യാത്ര ചെയ്തിട്ട് തിരിച്ചു വരാം. എന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഷിക്കാർ ബോട്ട് യാത്രയും തോണി യാത്രയും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ഷിക്കാർ ബോട്ട് യാത്ര പോയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് തോണി യാത്ര പോവാം. അപ്പോൾ നമ്മൾ കുത്തനാറിലെ കൂടെ ഇങ്ങനെ വന്നു. ഇവിടെ ഇടത്തോട്ടും വലത്തോട്ടും രണ്ട് സൈഡിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇടത്തോട്ട് പോകുമ്പോൾ കാഞ്ഞിരോട്ട് കായലും, വലത്തോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ അഷ്ടമുടി കായലുമാണ്. അതിനിടയ്ക്ക് നമുക്കൊരു പിന്നെ പ്രൈവറ്റ് ഐലൻഡ് കാണാം. അവിടെ റിസോർട്ടുകളുണ്ട്. വിനീസ് ഫാം, വിനീസ് ഫാം എന്ന് പറഞ്ഞിട്ടാണ് റിസോർട്ടിൻ്റെ പേര് കേട്ടോ. കാഞ്ഞിരോട്ടുകായലാണ്, അങ്ങോട്ട് പടപ്പക്കര അങ്ങോട്ടുള്ള ഒരു ഇത്. കാഞ്ഞിരോട്ടുകായലിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ ഫിഷിന് എന്താ പറയുക ഔഷധ മൂല്യമുണ്ടെന്നാണ് പറയുന്നത് കാഞ്ഞിരോട്ടുകായലിലെ. അതുകൊണ്ട് എല്ലാവരും ആ ഒരു ഡിമാൻഡിലാണ് കൂടുതൽ വരുന്നത്, ഇവിടുത്തെ കരിമീൻ പൊള്ളിച്ചതൊക്കെ കഴിക്കാനൊക്കെ. അപ്പൊ ആ ഭാഗത്ത് അങ്ങോട്ട് പോകുന്നത് ഫുള്ള് അഷ്ടമുടിക്കായലാണ്. ഇത് രണ്ടും കൂടെ ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. രണ്ടു മൂന്ന് ചെറിയ ഐലൻഡ്സ് ഉണ്ട് അവിടെ കാണുന്നതും ഇല്ല കാണുന്നൊക്കെ. ആ അതുപോലെ നമ്മുടെ പുത്തനാർ വന്ന് പതിക്കുന്ന സ്ഥലവും ഇവിടെ തന്നെ. എൻ്റെ ഇടയ്ക്കാണ് വിനീസ് ഫാം ഉള്ളത്. വിനീസ് ഫാം നല്ല അട്രാക്ഷനാണ്. എന്താ പറയുക, മലേഷ്യൻ വുഡിൽ അവർ ഫുള്ള് ചെയ്തിരിക്കുന്നു. വുഡ് ഹൗസ് ഒക്കെ ഉണ്ട്. ഞാൻ കേട്ടിട്ടുള്ളത് 13,000-9,000 തൊട്ട്. അത് പീക്ക് ടൈമിന് അനുസരിച്ച് ഡിഫറെന്റ് ആയിരിക്കും. നവംബർ തൊട്ട് അങ്ങോട്ട് സീസൺ ആയിരിക്കും. ഇനി അങ്ങോട്ട് കൂടുതൽ ആൾക്കാരെ പ്രതീക്ഷിക്കാം. ഞങ്ങൾ രാവിലെ സാധാരണ എന്താ പറയാ കണി കണ്ടുകൊണ്ടിരുന്നത് തന്നെ ഫോറിനേഴ്സിനെ ആയിരിക്കും ആ ഒരു ടൈം തൊട്ട്. സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ ഇനി അവർ സ്റ്റാർട്ട് ചെയ്യണം. 5:30 തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. അതിനുശേഷം നമുക്ക് മോട്ടോർബിൾ ആയിട്ടുള്ള ബോട്ട്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ പറയാ ഇല്ല കാണുന്നുണ്ടോ കണ്ടൽക്കാടുകൾ. ഇത് മൺട്രോ തുരുത്ത് ഒരു മെയിൻ അട്രാക്ഷനാണ്. ആ ഇവിടെ വന്ന് കൂടുതൽ കല്യാണ ഫോട്ടോഗ്രാഫിക്കിനൊക്കെ എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണത്. നമുക്ക് അങ്ങോട്ട് ഇതിൽ പോകാൻ പറ്റില്ല, വഞ്ചിയിൽ പോകാൻ പറ്റും. യൂസ് ചെയ്യാം. ആ പെർമിഷൻ എടുത്ത് അവർ അലോഡ് ചെയ്യത്തില്ല. പിന്നെ പെരുമൺ പാലം കാണുന്നു, ഇല്ല കാണുന്ന പെരുമൺ പാലമാണ്. വർഷങ്ങൾക്ക് മുമ്പ് അപകടമൊക്കെ ഉണ്ടായി, ഒരുപാട് പേര് മരിക്കൊക്കെ ചെയ്തത്. എനിക്ക് തോന്നുന്നു 10-30 വർഷത്തിലേക്ക് ആയിട്ടുണ്ട്. 1988 അപകടം ഉണ്ടായത്. ഒക്ടോബർ 8.
നല്ല ഓർമ്മയുണ്ടല്ലോ, 108 പേര് മരിച്ചു. രക്ഷപ്പെടുത്തി അന്ന് അടുത്തുള്ള ആൾക്കാർ ഇവിടെ ഉള്ളവരാണല്ലോ, പെരുമണ്ണുള്ളവരുമൊക്കെ. അതിൻ്റെ ഒരു ചെറിയ സ്മാരകമൊക്കെ അവിടെ ഉണ്ട്, ഒരു മെമ്മോറിയൽ ഇതൊക്കെ ഉണ്ട്. അതെ അതെ, നല്ല ഫ്രഷ് ഫിഷ് കിട്ടും രാത്രി. ഞങ്ങൾ അവിടെ, ഞങ്ങൾ കൗണ്ട് ഓഫ് മുൻഡ്രോയിൽ സെർവ് ചെയ്യുന്നതൊക്കെ ഇവിടുന്ന് ഈ ഫിഷർമാനല്ലേ, നൈറ്റ് ഒക്കെ ആകുമ്പോൾ അവർ വന്ന് വിളിക്കും. അപ്പൊ ആ ഒരു ഫ്രഷ് ഫിഷ് തന്നെയാണ് വെക്കുന്നത്. നമ്മളവിടെ ഫ്രീസറോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്നേരം കിട്ടുന്നത് ഇപ്പം തലേന്ന് കിട്ടുന്നതായിരിക്കും പിറ്റേ ദിവസം നമ്മൾ യൂസ് ചെയ്യുക, ആവശ്യത്തിന് മാത്രമേ എടുത്ത് വെക്കത്തുള്ളൂ. ഹോം സ്റ്റേ ഉണ്ട് തൊട്ടപ്പുറത്ത് തന്നെ, നമുക്ക് പഴയ ഒരു തറവാട് വീടുണ്ട്, അതിൽ 3 റൂമുണ്ട്. അപ്പോൾ ഹോം സ്റ്റേ ആർക്കെങ്കിലും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. അല്ലാതെ ഇവിടെ നല്ല ക്ലാസ് പാക്കേജ്, ഞാൻ ഇപ്പം വൺ ഡേ ട്രിപ്പ് കൊടുക്കുന്നുണ്ട്. ലൈക്ക് എന്താ പറയുക, 1300 പെർ പേഴ്സൺ, ഒരു മിനിമം 5 പേരുണ്ടെന്നുണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ശിക്കാർ ബോട്ട് റൈഡ്, മൺട്രോ ഐലൻഡ് ചുറ്റിയുള്ള റൈഡ്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്കത്തെ ആഹാരം, നോർമൽ മീൽസ് വിത്ത് കരിമീൻ ഫ്രൈ എല്ലാം ചേർത്തിട്ട്, അത് കഴിഞ്ഞ് കക്കത്തോരനൊക്കെ ഉണ്ടാവും അതിനകത്ത്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് മീൽസ് ആയിരിക്കും പാക്കേജിലാവുമ്പോൾ അങ്ങനെ. എന്നാലും കരിമീൻ ഫ്രൈ എല്ലാം ഉണ്ടാവും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വഞ്ചി യാത്ര ഉണ്ടാവും, ഒരു വൈകുന്നേരത്തെ ഈവനിങ് ടീ സ്നാക്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് 1300 വെച്ചിട്ട് വരും ഒരാൾക്ക്. ഇപ്പം 3 നേരത്തെ ആഹാരമുണ്ട്, ഈ റൈഡ് 2 കിട്ടുകയും ചെയ്യും. വലിയ റേറ്റ് ഒന്നുമല്ല. പിന്നെ നമ്മുടെ ശിക്കാറായാലും നമ്മൾ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്, സേഫ്റ്റി ജാക്കറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെ അതെ, എല്ലാ വിഷയമായിട്ട് പോയിട്ട് വരാൻ. പിന്നെ നേരത്തെ വിളിച്ചിട്ട് വരുന്നവർക്ക് അത്രത്തോളം നമുക്ക് ഗ്രാൻഡ് ആക്കാൻ പറ്റും കാര്യങ്ങൾ, അവരുടെ ഡിമാൻഡ് അനുസരിച്ചിട്ട് കാര്യങ്ങൾ ജോഡിപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ നിലവിൽ എൻ്റെ കയ്യിലുള്ള റൂംസ് 3 പിന്നെ അതിപ്പം ഒരു 3 ഫാമിലി വന്നു കഴിഞ്ഞാൽ സഫീഷ്യന്റ് ആണ്. അതിൽ കൂടുതൽ ആൾക്കാർ ബാച്ചിലേഴ്സ് ആണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെഡിൻ്റെ നോക്കിയിട്ട് കൗണ്ട് ചെയ്യാം. പിന്നെ ഇവിടെ ഒരുപാട് റൂംസ് അല്ലാതെ ഉണ്ട്, ഒരുപാട് ഹോം സ്റ്റേസ് ഉണ്ട്, ഒരുപാട് ഹോം സ്റ്റേസ് ഉണ്ട്. പിന്നെ അതുപോലെ എസ്കേപ്പിൻ്റെ നല്ല റിസോർട്ടാണ്, ക്ലാസ് റിസോർട്ടാണ്, വിനീസ് ഫാം, നല്ല റൂംസ് ആണ് അവരുടെയൊക്കെ. സന്ധ്യ ആവാറായതുകൊണ്ട് നമ്മൾ ഷിക്കാർ ബോട്ട് യാത്ര ഏകദേശം ഒന്ന് നിർത്താൻ പോവാണ്. ഇതിപ്പോൾ കൗണ്ട് ഓഫ് മുൻഡ്രയുടെ അടുത്തേക്ക് നമ്മൾ തിരിച്ചെത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തോണി യാത്രയ്ക്ക് പോവാണ്. ഒരു അസ്തമയം കാണാനുള്ള ഒരു ലക്ഷ്യത്തിലാണ് നമ്മൾ പോകുന്നത്. പെട്ടെന്ന് ഇരുടാവാനുള്ള സാധ്യതയുണ്ട്, എന്നാലും നമ്മൾ ഏതായാലും വന്ന സ്ഥിതിക്ക് എന്തായാലും നമ്മൾ തോണി യാത്രയും കൂടെ ചെയ്തിട്ടേ പോകുന്നുള്ളൂ. നമ്മളിനി തോണിയിലൂടെ മൺട്രോ തുരുത്തിലെ കനാലുകളും ഇടത്തോടുകളും ഒക്കെ ഒന്ന് സഞ്ചരിക്കാൻ പോവുകയാണ്. എണ്ണിയാലൊടുങ്ങാത്ത ഇടത്തോടുകളും കെട്ടുവള്ളവും ഗ്രാമീണതയും ഒക്കെ കൂടി ചേർന്നതാണ് മൺട്രോ തുരുത്തിൻ്റെ സൗന്ദര്യം. നമ്മൾ നേരത്തെ ഷിക്കാർ ബോട്ടിൽ വന്ന ആ ഒരു വഴി തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ വിനീസ് ഫാമാണ് നടുക്കായിട്ട് അവിടെ കാണുന്നത്. ആ രണ്ട് ബോട്ടിൽ നിന്നുള്ള യാത്ര എന്ന് പറയുന്നത് രണ്ട് വ്യൂ ആണ്. ശരിക്കും ഒരു വ്യത്യാസം തന്നെയുണ്ട്. നമുക്ക് ഒരേ വഴി തന്നെയാണ് വരുന്നത് പോലും, പക്ഷേ രണ്ട് വ്യൂ ആണ്, നമുക്ക് രണ്ട് ഫീലാണ് ഈ ഒരു തോണി യാത്രയിലും പിന്നെ നമ്മുടെ ആ ഷിക്കാർ ബോട്ട് യാത്രയിലും വരുന്നത് രണ്ട് ഫീൽ തന്നെയാണ്. വിനീസ് ഫാമിൽ ഇപ്പോൾ ലൈറ്റ്സ് ഒക്കെ കാണുന്നുണ്ട്. തുഷാര, എപ്പോഴാണ് ലാസ്റ്റ് ആയിട്ട് തോണി യാത്ര പോയത്? ഞാൻ ഒരുപാട് നാളായി തോണി യാത്ര ചെയ്തിട്ട്, ഇപ്പം അടുത്തൊന്നും ചെയ്തിട്ടില്ല. മിക്കപ്പോഴും കാളിപ്പുഴയിലൊക്കെ ഇതുപോലെ തോണികൾ കാണാറുണ്ട് എന്നല്ലാതെ ഇതുപോലെ കയറാനുള്ള ഒരു ചാൻസ് ഇങ്ങനെയാണ്. തോണി യാത്ര ഒരുപാട് വർഷത്തിന് ശേഷമാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്താണ് മീൻ വിൽക്കുന്നതുകൊണ്ടാണോ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണേ? ഇവിടെ തോണിയിലാക്കിയിട്ട് മീന് കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. അപ്പോൾ അവര് ശബ്ദം കേട്ടിട്ടാണ് ഞാൻ നോക്കിയത്. എന്തൊക്കെ ഉണ്ടാവും ആ മീനുകള്?
രാത്രിയാകുമ്പോഴത്തേക്കും റിസോർട്ടിലെ ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് കാണാൻ വേണ്ടിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ സീസൺ അല്ലാത്തോണ്ട് ആൾക്കാർ കുറവാണ്, പുറത്തുനിന്ന് മാറി. ഉണ്ട്, അവിടെ കുറച്ചുപേരൊക്കെ ഉണ്ട്. നമ്മളിപ്പോ അഷ്ടമുടി കായലിലേക്ക് ഇറങ്ങി വരുവാണ്. ആ സൈഡില് സൂര്യാസ്തമയത്തിന്റെ കാഴ്ചകൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഭംഗിയുള്ള കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. ഇതൊരു ബിനീസ് ഡാം ഒരു ഐലൻഡ് ആണ്, ഇല്ല ഒഴിഞ്ഞടക്കുന്ന ഒരു ഐലൻഡ് ആണ്, ലദു ഐലൻഡ്. നമ്മള് പിന്നെ തലശ്ശേരി നായതുകൊണ്ട് ഇപ്പൊ കടപ്പുറത്ത് നിന്നുള്ള അസ്തമയം കണ്ടിട്ടുണ്ട്, പിന്നെ കുന്നിന്റെ മേലെ പോയിട്ട് അസ്തമയം കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആണ് ഒരു ഇങ്ങനെ കായലിന്റെ നടുവിൽ ഇരുന്നിട്ട് ഒരു അസ്തമയം കണ്ടത്, വളരെ മനോഹരമായിട്ടുണ്ട്. ആ ഒരു ലൈറ്റിങ്ങും കളർഫുൾ ആണ്. ഒരു പെയിന്റിങ് ചെയ്തതുപോലെ ഇരിക്കുന്നു. അതുകൊണ്ട് ആ ഒരു കളറിങ് ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ ഒരു ഷെയ്ഡ് ഇങ്ങനെ വരുന്നുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഞാനും എന്റെ സുഹൃത്തുക്കളും ഒക്കെ വെറും വെള്ളമൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിട്ട് ഏഴുമണിയൊക്കെ ആകുമ്പോ തിരിച്ചു. ഈ കായല് ചില സമയത്ത് രൂക്ഷോ ഭയങ്കര ഓടോ, അത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങത്തില്ലേ, അവിടെ വരെ ശാന്തവും ഇങ്ങോട്ട് നമുക്ക് അതിന്റെ കായലിന്റെ സ്വഭാവം ലെവലേ കാറ്റിങ്ങനെ വന്ന് ഓടാം, കടലിന്റെ കണക്കങ്ങ് ഉരുളും. ശരിക്കും ആ കണ്ടൽക്കാടിന്റെ ഇടയ്ക്ക് സണ്ണിങ്ങനെ വന്ന് നിൽക്കുന്നതാണ്. മാമ ഒരു പാട്ടങ്ങ് ചുമ്മാടി നമ്മുടെ പ്രകൃതിയെ പറ്റി. കവിഞ്ഞൊഴുകുന്ന കല്ലടയാറിന്റെ കമനീയ രൂപം മതിവരവർദ്ധിച്ച അച്ചസ്പടിക സിലമൊഴുകുന്ന കൊച്ചു കൊച്ചാലിയ തോടുകളിൽ കൂടി ചുറ്റിക്കിടക്കും ജലാശയ ബന്ധത്താൽ സ്വദേശിയും വൈദേശിയും യാത്ര ഉല്ലാസമായി വിളങ്ങുന്ന നാടാണ്. നമ്മളിപ്പോൾ ഇതാ കണ്ടൽക്കാടുകളെ ഇടയിൽ കൂടെ തോണിയിൽ പോകാൻ പോവാണ്. ഒരു ഗുഹ പോലെ ഇങ്ങനെ നിൽക്കുക കണ്ടൽക്കാടുകൾ. നല്ലൊരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് അത്ര ഒരു ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, പക്ഷെ വെളിച്ചത്തായിരുന്നെങ്കിൽ നല്ലൊരു വ്യൂ കിട്ടിയാണ് ഇവിടുന്ന്. പക്ഷെ ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു തണുപ്പും പിന്നെ ഒരു സൈഡിൽ ഇങ്ങനെ അസ്തമയം കാണുന്നതും എല്ലാം കൂടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഈ കണ്ടൽക്കാടുകൾ ചേർന്ന് നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത്. നല്ല ഫോട്ടോഗ്രാഫിയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് വരും അസ്തമയം കാണുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ പുറത്തു നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ അസ്തമയം കാണുന്ന നല്ല കുറേ ഫോട്ടോസ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പറ്റിയ ഒരു സ്ഥലമാണിത്. ഇപ്പോൾ ഏകദേശം ലൈറ്റൊക്കെ പോയി, നമുക്ക് എത്രമാത്രം ഷൂട്ട് ചെയ്യാൻ പറ്റും വേണമെന്ന് അറിയില്ല.
പക്ഷെ ഇവിടുത്തെ കാഴ്ചകൾ നേരിട്ട് കാണാനുണ്ടല്ലോ, ഭയങ്കര രസമായിട്ടുണ്ട്. ഇപ്പൊ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ അലയൻസിലായിട്ട് ഇങ്ങനെ ലൈറ്റ്സ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നമ്മൾ ഇങ്ങനെ വെള്ളത്തിലെ കൂടെ ഇങ്ങനെ പോവാണ്. നല്ലൊരു തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ടുണ്ട് ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ട്. അത് ശരിക്കും നേരിട്ട് തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മളിതാ ഇവിടെ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ പോവാൻ പോവാണ്. തലയൊക്കെ കുനിഞ്ഞിരിക്കണം, അല്ലെ? തല തട്ടും. ആ കുഞ്ഞായിരുന്നു, അടി തട്ടുണ്ടല്ലേ. അപ്പൊ നല്ല രാത്രിയായി, നമുക്ക് ലൈറ്റ് ഒന്നും ഇല്ല. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിട്ട് ഞങ്ങള് ടോർച്ചൊക്കെ അടിച്ചിട്ടാണ് ഈ ഒരു വ്യൂ കാണിച്ചിരുന്നത്. ഒരു കനാലിലെ കൂടിയാണ് നമ്മളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും അപ്പുറത്തെ സൈഡിൽ ഫിഷ് ഫാം ഒക്കെ നടത്തുന്നുണ്ട്. പിന്നെന്താ, ഇവിടെ ഇങ്ങനെ തെങ്ങുകളൊക്കെ ഒത്തിരി ഉണ്ട്. നല്ലൊരു വ്യൂ ആയിരുന്നു. ഇതിന് നടുക്ക് മിന്നാമിനികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ കാഴ്ച കാണിച്ചു തരാൻ പറ്റുന്നില്ലെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഈ ഒരു നൈറ്റ് വ്യൂ കിട്ടിയത്. ലേറ്റ് ആയതുകൊണ്ടാണ്, എന്നാൽ കൂടെ ഇതൊരു നല്ല കാഴ്ച തന്നെയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എത്രമാത്രം യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഈ കൊറോണയുടെ പ്രശ്നങ്ങളും ഒക്കെ തീരുന്ന സമയത്ത് എല്ലാവരും ഇനി യാത്രകളൊക്കെ ചെയ്യാൻ തുടങ്ങാറാവുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ മൺട്രോതുരത്തിൽ പോകാൻ വേണ്ടി മറക്കരുത്. അത്ര ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് കൂടുതൽ കാണിച്ചു തരാൻ കഴിഞ്ഞിട്ടുള്ളത് അതിൻ്റെ രാത്രികാല കാഴ്ചകളാണ്. പക്ഷേ ഒരിക്കലും എനിക്ക് പോകാൻ പറ്റുന്ന ഒരു സമയത്ത് ഞാൻ തീർച്ചയായിട്ടും അതിൻ്റെ പകലുള്ള സൗന്ദര്യത്തെ കൂടി, അതിരാവിലെയുള്ള മൺട്രോതുരത്തിൻ്റെ കാഴ്ചകൾ മനോഹരമാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു കാഴ്ച കാണാൻ കൂടെ ഞാൻ ഇനിയും പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഷിക്കാർ ബോട്ട് യാത്രയും തോണി യാത്രയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഹോം സ്റ്റേയും ഒക്കെ ആസ്വദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ പ്രൊവൈഡ് ചെയ്ത് തന്ന സൂര്യ ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പുള്ളിയുടെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തേക്കാം, അത് ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.